ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ രേഷ്മ? കേൾക്കുന്നുണ്ട് പ്രജി. കേൾക്കുന്നുണ്ട്. രേഷ്മ, ഞാൻ കുറച്ച് ഇരുട്ടാ റൂമില്, അപ്പൊ കുറച്ച് ഡിസ്പ്ലേ ചെറിയ പ്രോബ്ലം ഉണ്ടാവും. രേഷ്മ, എല്ലാവർക്കും പ്രണാമം. നമുക്ക് 6-ാം അധ്യായം തന്നെയല്ലേ ചെയ്യുന്നത് ക്ലാസ്? 6-ാം അധ്യായം പ്രഭുജി. 6-ാം അധ്യായത്തിലെ എത്രാമത്തെ ശ്ലോകം അതായത്? 24 അല്ലേ പ്രഭുജി? 21 സെക്കൻഡ്. അല്ല 42 അല്ലെ? 42 അല്ലേ? ഹരേ കൃഷ്ണ. സരിത പി എന്ന് പറഞ്ഞ ആരാ മാതാജി? എനിക്ക് മനസ്സിലായില്ലല്ലോ. അത് റിമൂവ് ചെയ്തോ മാതാജി. ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്റ്റർബ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരേഷ്ണ. ഓക്കെ, നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാതിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാത സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി കൃഷ്ണഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയാനന്ദ പോലെ ഭക്ഷണഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. 42 അല്ലേ മാതാജി പറഞ്ഞത്? 42 വായിച്ചു എന്നാണ് തോന്നുന്നത് പ്രഭുജി. ഓക്കെ, അപ്പൊ 43 തുടങ്ങാം നമുക്ക്. നമ്മൾ ഈ അധ്യായം കഴിയുന്നതോടുകൂടി നമുക്ക് പിന്നെ ഞങ്ങൾക്ക് സ്റ്റഡി ലീവ് തരണ. പിന്നെ അത് കഴിഞ്ഞിട്ട് 6 അധ്യായം കഴിഞ്ഞ എക്സാം ഉണ്ടല്ലോ, അപ്പൊ സ്റ്റഡി ലീവ് തരാന്ന് ചോദിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ ക്ലാസ് കണ്ടിന്യൂ ചെയ്യും. നാളെ തൊട്ട് ഒരു 2 ആഴ്ച സ്റ്റഡി ലീവ്. മാക്സിമം 2 ആഴ്ച മതിയോ, അല്ലെങ്കിൽ അത് കൂടുതലാണോ, അല്ലെങ്കിൽ 10 ദിവസം മതിയോ, അല്ലെങ്കിൽ ഒരാഴ്ച മതിയോ എന്ന് നിങ്ങൾ പറയാം. രണ്ടാഴ്ച തരുന്നുണ്ട്. 2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എക്സാം ആയിരിക്കും 6 അധ്യായത്തിന്റെ കേട്ടോ. പിന്നെ നമ്മൾ തീരും 6-ാമത്തെ അധ്യായം ഇന്ന് എന്തായാലും തീരും. പിന്നെ 7-ാമത്തെ സ്റ്റാർട്ട് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പൊ 2-3 ശ്ലോകം കൊണ്ടുള്ളൂ 6-ാമത്തെ. അപ്പൊ ഇന്നത്തോടുകൂടി നമ്മൾ ക്ലാസ് സ്റ്റോപ്പ് ചെയ്യും. നിങ്ങൾ നാളെ തൊട്ട് നമുക്ക് സ്റ്റഡി ലീവ് ആയിരിക്കും. അപ്പൊ ഇന്ന് ഞാൻ 7-ാമത്തെ അധ്യായം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാം.
അത് കഴിഞ്ഞിട്ട് എക്സാം എങ്ങനെയായിരിക്കും എക്സാം പ്രഭുജി? എങ്ങനെ ഓൺലൈനിൽ തന്നെ നമ്മളെ റിട്ടേൺ എക്സാമും തരും, ഒരു റെസിറ്റേഷൻ ഉണ്ടാവും, നമ്മളെ ശ്ലോക റെസിറ്റേഷൻ ഉണ്ടാവും ഓൺലൈനിൽ തന്നെ. നിങ്ങൾ ചെയ്തിട്ടില്ല അല്ലേ? ആദ്യമായിട്ടുണ്ട് അല്ലേ? ആ രേഷ്മ, ശരി ശരി, ഞാൻ വേറെ കഴിഞ്ഞ ബാച്ചാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ ഇതില് ചെയ്യണത് ഇത്രേ ഉള്ളൂ. ക്ലോസ്ഡ് ബുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടല്ലോ. ആ ക്വസ്റ്റ്യൻസ് അതിന്ന് ക്ലോസ്ഡ് ബുക്സ് തന്നിട്ടില്ലേ? ക്ലോസ്ഡ് ബുക്സിന്റെ ഒന്നും തന്നിട്ടില്ലല്ലോ. തന്നിട്ടില്ലേ? അപ്പൊ ഒന്ന് മണികൃഷ്ണ മാതാജിനോട് ചോദിച്ചു തരൂട്ടാ. അപ്പൊ ഇന്നൊന്ന് മാതാജി കൃഷ്ണത് മാതാജി ഒന്ന് കോൾ ചെയ്തിട്ട്, അല്ലെങ്കിൽ മാതാജിനെ വിളിച്ച് ചോദിച്ചിരിക്കും, അറിയാറില്ലേ? ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻസ് തരും. ആ ക്വസ്റ്റ്യൻസ് ബേസിൽ ക്ലോസ്ഡ് ബുക്ക് എക്സാംസ് ഉണ്ടാവും. അത് അതില് ഒരു എത്രയെന്ന് അറിയില്ല, അത് പറയും. ക്ലോസ്ഡ് ബുക്ക് എക്സാംസ് ഉണ്ടാവും. പ്ലസ് പിന്നെ ഓപ്പൺ ബുക്സ് നിങ്ങൾ തന്നില്ലേ? അസൈൻമെന്റ്സ് അയച്ചില്ലേ നിങ്ങള്? അസൈൻമെന്റ് 6 ചാപ്റ്ററിന്റെ അയച്ചിട്ടില്ല, മൂന്നെണ്ണിൽ അയച്ചിട്ടുള്ളൂ. എന്താ മാതിരി കേട്ടില്ല, ക്ലിയർ ആയില്ല. നമ്മുടെ ശ്ലോകങ്ങളില്ലേ, 6 അധ്യായം വരെയുള്ള ശ്ലോകങ്ങളും പിന്നെ അല്ലാതെ തന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അല്ലേ ചോദിക്കുക? അതെ, അവര് പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടല്ലോ. അതില് ക്ലോസ്ഡ് ബുക്ക് ക്വസ്റ്റ്യൻസ് അല്ലേ തന്നിട്ടുള്ളത്? അതെ അതെ അതെ. അതിന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അത് മാതാജി രണ്ടും തന്നിട്ടുണ്ട്, ശ്ലോകവും തന്നിട്ടുണ്ട്, ക്ലോസ്ഡ് ബുക്ക് എക്സാം ക്ലോസ്ഡ് ബുക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ആൾറെഡി തന്നിട്ടുണ്ട്. അത് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് 2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാം ഡേറ്റ് പറയും. അതായത് ഇതിന്റെ ഇടയ്ക്ക് ഏത് ദിവസം പറയും, 2 ആഴ്ച കഴിഞ്ഞ് ഏതാണ് ഡേറ്റ് എന്ന്. അപ്പൊ 2 എടുക്കുക. ഒന്ന് റെസിറ്റേഷൻ സെപ്പറേറ്റ് ആയിരിക്കും, അത് കഴിഞ്ഞിട്ട് ഇതും ക്ലോസ്ഡ് എക്സാം ഒരു ദിവസം. അപ്പൊ 2 ദിവസമായിട്ട് എക്സാം നടക്കും. അപ്പൊ ആ വീഡിയോ ഓൺ ചെയ്തിട്ട് നമ്മൾ അപ്പൊ എഴുതി അപ്പൊ തന്നെ വാട്സപ്പ് ചെയ്യാം. അത് അതിന്റെ മെയിൽ ID അല്ലെങ്കിൽ ആരെയും അയക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരും. അതിലേക്ക് വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ മെയിൽ ചെയ്യുക. അപ്പൊ അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് അതിന് നമ്മളെ ഇവിടെ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ അതിന്റെ ഒരു ഡോക്യുമെന്റേഷൻ ഉണ്ട് അവർക്ക്. ആ ഡോക്യുമെന്റേഷൻ വെച്ച് ഇവൻ അവർക്ക് മായപ്പൂരിൽ നിന്ന് അവർക്ക് ഡയറക്റ്റ് ആക്സസ് ചെയ്യാൻ രീതിയിലാണ് അത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യും, ടീച്ചേഴ്സ് മാർക്ക് ഇട്ടിട്ട് അതിൽ അപ്ലോഡ് ചെയ്യും. അപ്പൊ ഏത് സമയത്ത് വേണമെങ്കിലും അവർക്ക് ഈ മായപ്പൂർക്ക് ഡയറക്റ്റ് ലിങ്കാ അത്. അതിന് നമ്മൾ പറയുന്നത് ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നന്നായിട്ട് പഠിക്കണം, പരീക്ഷ എഴുതണം. കൂടാതെ അതിന് പറഞ്ഞ അറ്റൻഡൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ഫീഡായി പോകണം. പിന്നെ ചേഞ്ച് ചെയ്യാനേ പറ്റുന്നില്ല. കാരണം അറ്റൻഡൻസ് ഇപ്പൊ ഇന്ന് തന്നെ കുറച്ച് പേര് കുറവെന്ന് തോന്നുന്നു. എനിക്ക് 3-4 പേര് ആബ്സെന്റ് ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോ എനിക്ക് തോന്നുന്നു 75% ബില്ലാണെന്ന് തോന്നുന്നു. എനിക്ക് കൺഫേം അല്ല. എക്സാം എഴുതിപ്പിക്കില്ല, പിന്നത്തെ വീണ്ടും കോഴ്സിന് ജോയിൻ ചെയ്യാൻ പറയും അവര്. മായപ്പൂരിന് സ്ട്രിക്സ് ഇൻസ്ട്രക്ഷൻ. ഇപ്പൊ ഭക്തിശാസ്ത്ര കോഴ്സ് ഭയങ്കര ടഫ് ആയിട്ടുണ്ട്. കാരണം കുറെ കണ്ടീഷൻസ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഒരേ പ്രാവശ്യം വരുമ്പോഴും പോളിസീസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അത് കാരണം കൊണ്ട് ശരിക്കും അത് വർക്ക് ചെയ്യേണ്ടി വരും നിങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് അതിലെന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ അതിന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടല്ലോ അല്ലെ എല്ലാവരും? അതിന്റെ ഒരു ഇതില്ലേ, നിങ്ങൾ ചെയ്തിട്ടില്ല? ഡിസ്കഷൻ ഗ്രൂപ്പ് ഇല്ലേ നിങ്ങൾക്ക്? ഉണ്ട്. ഇപ്പൊ അത് ഇടയ്ക്ക് നിന്ന് പോയിരിക്കുകയാണ്. സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. സ്റ്റഡി ഗ്രൂപ്പ് ഇല്ലേ? അപ്പൊ സ്റ്റഡി ഗ്രൂപ്പില് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുക. അതിൽ എന്തെങ്കിലും കിട്ടാത്ത എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ മെസ്സേജ് ഇട്ടാലും മതി. നമ്മളത് നോക്കിയിട്ട് നമുക്ക് പറഞ്ഞു തരാം. അതായത് നിങ്ങൾക്ക് അത് ചില ആൻസേഴ്സ് കിട്ടണില്ല, അതിലെന്ത് ഡൗട്ട് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ എന്നെ വിളിച്ചാലും മതി, കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഞാൻ നമ്മളെ മറ്റേ ഡിവോട്ടീസിനോട് ചോദിച്ചിട്ട് അതിൽ അത് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ? കാരണം ആൻസേഴ്സ് കറക്റ്റ് ആയിരിക്കണം. കാരണം നോക്കുന്ന ടീച്ചർ വേറെ ആയിരിക്കും, ഞാനായിരിക്കില്ല അത് നോക്കുന്നത്, എനിക്കൊരു ബന്ധമില്ല. അപ്പൊ നിങ്ങളുടെ ആൻസേഴ്സ് കറക്റ്റ് ആയിരിക്കണം. അതനുസരിച്ച് അവർ മാർക്ക് തരാം. അപ്പൊ നിങ്ങളത് കറക്റ്റായിട്ട് ആൻസേഴ്സ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഓൺ ചെയ്തിരിക്കണം. അതൊക്കെയാണ് റൂൾസ്. അപ്പൊ തന്നെ അത് ഫോർവേഡ് ചെയ്യണം. അതുപോലെ തന്നെ ശ്ലോക റെസിറ്റേഷനും അതുപോലെ തന്നെ റെസിറ്റേഷൻസ് അവിടുന്ന് ഇവിടുന്നൊക്കെ ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് നല്ല തറ ആയിരിക്കണം. ശ്ലോകങ്ങളും ശരിക്കും പഠിച്ചിരിക്കാം. പിന്നെ അതിന്റെ മീനിങ്സ് ഇങ്ങനെ 2 രീതിയിലും ചോദിക്കാം. ശ്ലോകം
പറയാൻ പറയും, പിന്നെ അതിന്റെ മീനിങ്ങും പറയാൻ പറയും. ഇപ്പൊ നമ്മളെ ഇസ്കോൺ മാംഗ്ലൂരിൽ അങ്ങനെയാണ്, പക്ഷെ ഗുരുവായൂർ ഒന്നും കൂടെ ടഫായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ ചെയ്തിരുന്നത്. അങ്ങനെയാണ്, ജസ്റ്റ് ശ്ലോകവും പറയാൻ പറയും, അതുപോലെ തന്നെ അതിന്റെ അർത്ഥവും പറയുന്നത്. എന്നാലും അത് നിങ്ങൾ തെറ്റാണ്ട് പറയുന്നത്. പിന്നെ ഇതുപോലെ തന്നെ പിന്നെ ക്ലോസ് ബുക്കിന്റെ ഓപ്പൺ ബുക്കിന്റെ നിങ്ങൾ അയച്ചിട്ടുണ്ട്, അപ്പൊ അത് പ്രശ്നമില്ല. അപ്പൊ ഇന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2 ആഴ്ച ഇതായിരിക്കും. ആ സമയത്ത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അത് വർക്ക് ചെയ്യാനുണ്ട്. വർക്ക് ചെയ്തതിന് ശേഷം, കാരണം ആൻസേഴ്സ് കറക്റ്റ് ആയിരിക്കണം. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചിരിക്കും ഫോണിലേക്ക്. അപ്പൊ എല്ലാവരും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് അറിയുന്നവരാണ്, കുഴപ്പമില്ല. നിങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ തന്നെ പറയുക, എങ്ങനെയായാലും കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് 42ാമത്തെ ശ്ലോകം, 42 അല്ല പറഞ്ഞ 43 ഉണ്ട് അല്ലേ? 43 തോന്നണേ ഗുരുജി. 42 വരെ നമ്മളന്ന് വായിച്ച പോലെ തോന്നണേ. ഓക്കെ, ജന്മ സുദുർലഭമാണ്, എനിക്ക് ഓർമ്മ വന്നു. ശരിയാ. ഗുരു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഭക്തി സിദ്ധാന്തം പറഞ്ഞു 43 തൊട്ടാ വായിക്കേണ്ടത്. ശരിയാ, വായിച്ചോളൂ. 43ാമത്തെ ശ്ലോകം വായിച്ചോളൂ. തത്ര സംബുദ്ധി സംയോഗം ലഭതേ പൗലേ പർവ്വദേഹിന യതതേ ച തതോ ഭൂയം സംസിദ്ധം കരുനന്ദന. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗ്യ മുൻ ജന്മത്തിലെ ദിവ്യബോധവും തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടുവാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന നമുക്കറിയാം, അതീന്ദ്രിയ ജ്ഞാനം അല്ലെങ്കിൽ ഭക്തി, അത് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകില്ല എന്ന്. അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളത് ഇമ്പ്രൂവ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകും. അപ്പൊ ഈ ജന്മത്തിൽ നമ്മൾ എത്ര ചെയ്യണത്, അത് അടുത്ത ജന്മത്തിൽ അത് കിട്ടും. അതിന് കഴിഞ്ഞ ശ്ലോകത്തിൽ അതിനെ പറ്റിയാണ് പറഞ്ഞത് അല്ലെ? ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയും പ്രഭുപാദ സ്വാമിയും അങ്ങനത്തെ ഒരു കുടുംബത്തിൽ ജനിക്കാനുള്ള കാരണമായി. കാരണം അവർ കഴിഞ്ഞ ജന്മങ്ങളിൽ അത്രയും ഭക്തിയുത സേവനങ്ങൾ ചെയ്തത് കാരണം കൊണ്ടാണ് അവർക്ക് ഈ ജന്മത്തിലും അതേപോലത്തുള്ള കുടുംബങ്ങളിൽ പിറക്കാനായതും അവിടെ നിന്ന് അവർക്ക് ഉന്നതിയിലേക്ക് നേടാൻ കഴിഞ്ഞെന്ന് പ്രഭുപാദ സ്വാമി കറക്റ്റായിട്ട് നമുക്ക് ഭാവാർത്ഥത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഈ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? അല്ലേ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യഭാവം തിരിച്ചു കൊടുക്കുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ അയാൾ വീണ്ടും പ്രയത്നം തുടരുന്നു. അതിന് നമ്മളിപ്പോ നമുക്കറിയാം, ഇപ്പൊ കിഡ്സ് ലെവലുള്ള ക്ലാസ്സുകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ജനറലായിട്ട് പറയുന്നതാണ്. ഇപ്പൊ കിഡ്സ് ലെവലുള്ള ക്ലാസ്സുകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചില കുട്ടികൾ വളരെ ഇപ്പൊ തന്നെ ഇതിനെ മുന്നേ ജസ്റ്റ് നിങ്ങൾ ക്ലോസ് ചെയ്യുന്ന മുന്നേ ശ്രദ്ധിച്ചിരുന്നു, ചിലവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളാണ് അല്ലെ, കുട്ടികളെ ക്ലാസ് ആയിരുന്നു ഇതിനു മുന്നേ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ചില കുട്ടികൾക്ക് എത്ര അതിനോടുള്ള ഒരു അറ്റാച്ച്മെന്റ് ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ അതിനുള്ള കാരണങ്ങൾ അതെന്ന് കഴിഞ്ഞാൽ മുൻ ജന്മത്തിൽ അവർക്ക് കിട്ടിയിട്ടുള്ള സുഹൃത്താണ്. അവർക്ക് പെട്ടെന്ന് അതിനൊരു എവിടെയെങ്കിലും ഒരു ടച്ച് കിട്ടിയാൽ മതി, വളരെയധികം പഞ്ഞിക്ക് തീ കൊടുക്കുന്ന പോലെയാണ്. അപ്പൊ അതാണ് ആത്മീയത അല്ലെങ്കിൽ ഭക്തി എന്ന് പറയുന്നത്. നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് കിട്ടിയത് ഈ ജന്മത്തിലേക്ക് നമുക്ക് കൊണ്ടുവരും. അതാണ് നമ്മൾ പറയുന്നത്. ഈ ജന്മത്തിൽ ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾക്ക് നഷ്ടപ്പെട്ടു. നമ്മളെ എന്താ പറയുക, സമ്പത്തായാലും അതുപോലെ സൗന്ദര്യമാണെങ്കിലും ബന്ധുക്കളായാലും നമ്മുടെ ശരീരമാണെങ്കിലും ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷെ എന്താണ്, നമ്മുടെ അവബോധം, പ്രത്യേകിച്ച് നമ്മുടെ കൃഷ്ണാവബോധം ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. അപ്പൊ അടുത്ത ജന്മത്തിലും നമുക്കത് കിട്ടും എന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. മുൻമജന്മത്തിൽ അതീന്ദ്രിയ ബോധം പുനർജീവിക്കപ്പെടുന്നതിന് കിട്ടും നല്ല ജ്ഞാനത്തിന് ഉദാഹരണം എത്ര വിശിഷ്ട ബ്രാഹ്മണ കുലത്തിൽ തന്റെ 3ാമത്തെ ജന്മം എടുത്ത ഭരതന്റെ മഹാരാജാവിന്റെ കാര്യമാണ് പറഞ്ഞത്. കാരണം ലാസ്റ്റ് ഭരത മഹാരാജാവ് എന്താ ബ്രാഹ്മണ കുലത്തിലാണ് ജനിക്കുന്നത്. അങ്ങനെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച് വീണ്ടും ആത്മീയ കാര്യങ്ങളിലേക്ക് ഉണർവ് കിട്ടുകയും അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. യോഗ പരിശീലനം ഒരിക്കലും നിഷ്ഫലമാകാറില്ല എന്ന് തെളിവാണ് ഈ ചക്രവർത്തിയുടെ ജീവിതം. ഭഗവാന്റെ കാരണം കൊണ്ട് യോഗികൾ കൃഷ്ണാബോധത്തിൽ പൂർണ്ണത കൈവരിക്കാൻ നിരവധി അവസരങ്ങൾ ലഭിക്കുന്നു. അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളതിന് സാധന അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ തീർച്ചയായിട്ടും ജീവിതത്തിന്റെ പാർട്ടായിട്ട് മാറ്റണം എന്ന് പറഞ്ഞതിന്റെ ഉദാഹരണങ്ങളാണ് ഇതൊക്കെ പറഞ്ഞത്. നമുക്ക് ഈ ജന്മത്തിൽ മുഴുവനാക്കാൻ പറ്റിയില്ലെങ്കിലും അടുത്ത ജന്മത്തില് അത് ആക്കാൻ പറ്റും. അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഭഗവാൻ തരും. അപ്പൊ ചിലപ്പോൾ ചോദിക്കും, അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസരം നമുക്ക് തന്നിട്ടില്ലെങ്കിലും നമുക്ക് വീണ്ടും വീഴ്ച വരാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഹരേ കൃഷ്ണ.
അപ്പൊ ഞാൻ ചോദിച്ചത് ഇത്രേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ വളരെയധികം ആത്മീയ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഭക്തിപരമായ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു. ഈ ജന്മത്തിൽ നമുക്ക് വീണ്ടും അതിനനുസരിച്ചുള്ള ഒരു ജന്മമാണ് കിട്ടിയത്. ശ്രേഷ്ഠ അങ്ങനത്തെ പുണ്യാത്മാക്കളുടെ ഗ്രഹങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനത്തെ വീടുകളിലോ ഒക്കെ നമ്മൾ ജനിക്കേണ്ടി വന്നു. അങ്ങനെ ജനിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്ന് വീണ്ടും താഴ്ന്നു പോകാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലേ? പിന്നെയും താഴ്ന്നു പോകാൻ ചാൻസ് ഉണ്ട്. കൃഷ്ണ പ്രഭു, അജാമിളയുടെ ഒരു ഉദാഹരണം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പറയൂ ഉദാഹരണം പ്രഭു. അജാമിള ആ, അത് അങ്ങനെ വീണു പോയതിന് ശേഷം പിന്നെ വന്നതല്ലേ? വന്നതാണ്. അപ്പൊ അത് വീണു പോകാനുള്ള പക്ഷെ ചുരുങ്ങിയ അങ്ങനെ ഉദാഹരണം പറയുന്നുണ്ട്. ശരിയാ. അതായത് വീണു പോകാനുള്ള സാധ്യത ഇല്ലായികയില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നമ്മളിപ്പോ വീണു കിട്ടി, അതിന് പറഞ്ഞ നമ്മളിപ്പോ പറയില്ല എഞ്ചിനീയറിംഗ് അഡ്മിഷൻ കിട്ടിയെന്ന് വെച്ച് എഞ്ചിനീയർ ആവണമെന്നില്ല. അപ്പൊ വീണ്ടും പരീക്ഷയുണ്ട്, പഠിച്ച് പാസ്സായേ പറ്റൂ എന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷെ എന്താണ്, വലിയൊരു പരീക്ഷ കഴിഞ്ഞു. അതേപോലെ തന്നെയാണ് നമ്മള് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ അതിനുള്ള ചാൻസ് വളരെയധികം കിട്ടുകയും ചെയ്യും. നമുക്ക് ഇമ്പ്രൂവ്മെന്റ് കിട്ടും അല്ലെ? ഇപ്പൊ നമുക്കറിയാം എൻട്രൻസിൽ കുട്ടികൾ എഞ്ചിനീയറിംഗ് ആയ എൻട്രൻസ് ആയിട്ട് കുട്ടികൾ 99% എഞ്ചിനീയറിംഗ് പാസ്സാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഒരു കുട്ടികൾ ഫെയിൽ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഫെയിലിയർ അവിടെ ഉണ്ട്. പക്ഷെ എന്താണ്, ചാൻസസ് എപ്പോഴും സക്സസ് ആവാനാണ്. അതാണ് ഇതിൽ പറയുന്നത്. അതാണ് ഭരത മഹാരാജാവിന്റെയും ഭരതന്റെ ഇതൊക്കെ നമുക്ക് കഥകൾ അറിയാം. ഭരത മഹാരാജന്റെ ഒക്കെ കഥകൾ നമുക്ക് അറിയാം. ഇതൊക്കെ ഇതാണ്, അവർക്ക് പല ശ്രേഷ്ഠമായ കുടുംബങ്ങളിൽ ജനിച്ച് വീണ്ടും അവർക്ക് പുണ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ആത്മസാക്ഷാത്കാരത്തിലേക്ക് അവർക്ക് കടക്കാൻ കഴിയും. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ വീഴ്ച പറ്റാം, പക്ഷെ വീഴ്ച പറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ പിറക്കുന്നത്. അപ്പൊ വീഴ്ച പറ്റാനുള്ള, അവിടെ നിന്ന് വീഴ്ച പറ്റാനുള്ള സാധ്യത ഇല്ലായില്ല. പക്ഷെ വീഴ്ച വളരെ അപൂർവമേ സംഭവിക്കുള്ളൂ. കാരണം നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്നിട്ടുണ്ടാവും. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം വായിച്ചോളൂ, 44. പൂർവാഭ്യാസേന തേനൈവ ക്രിയതേ ഹ്യവശോऽപി സഃ ജിജ്ഞാസുരവിയോഗസ്യ ശബ്ദബ്രഹ്മാദിവർത്തതേ. ഹരേ കൃഷ്ണ. മുജ്ജന്മങ്ങളിൽ സിദ്ധ ദിവ്യബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായിത്തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരാനുഷ്ഠാനങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയണത്, മുൻജന്മത്തിൽ സിദ്ധിച്ച ദിവ്യബോധത്താൽ എങ്ങും തേടി പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരാനുഷ്ഠാനമായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പോ അതിന് പ്രത്യേകത എന്ന് പറഞ്ഞു, യോഗി കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ള കാരണം കൊണ്ട് ഈ ജന്മത്തിൽ ആ വ്യക്തിക്ക് എന്താണ്, അതിനോടുള്ള ആകർഷണത വളരെ കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ കിഡ്സ് ലെവലിലെ ക്ലാസ്സസ്, അതിന് ഞാൻ ഉദാഹരണം പറഞ്ഞു പെട്ടെന്ന് നമുക്ക് മനസ്സിലാൻ വേണ്ടി. അവർക്ക് അതിനോടുള്ള ആകർഷണത കൂടുതലായിരിക്കും. വേറെയുള്ള കാര്യത്തിനേലും കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങളിലായിരിക്കും. അത് പ്രഭുസ്വാമിയുടെ ചെറുപ്പകാലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിവുള്ളതാണ് അല്ലെ? അപ്പൊ ചെറിയ രഥങ്ങൾ ഉണ്ടാക്കാനും അതിന് മോട് പിടിപ്പിക്കാനും അതേപോലെ തന്നെ ഭഗവാന്റെ വിഗ്രഹങ്ങൾ അതിനോട് കളിക്കുക, അങ്ങനെയുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കും ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികളിൽ ഉണ്ടാവുക, ചെറിയ കുട്ടിയാണെങ്കിൽ കൂടിയും. അതാണ് പറഞ്ഞത്. ഇപ്പൊ നമുക്ക് പ്രഹ്ലാദ് മഹാരാജാവിന്റെ കഥ നമുക്ക് പെട്ടെന്ന് പറയും. ഇപ്പൊ ഇത് നടക്കണല്ലോ നരസിംഹ ഭഗവാന്റെ. അപ്പൊ എന്താ പറയുന്നത്, ആ കുട്ടികൾക്ക് ഇത് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ എന്താണ്, അവർ ചെറുപ്പത്തിലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളിൽ അറിയാണ്ട് തന്നെ അവർ സ്വാഭാവികമായി തന്നെ യോഗ സിദ്ധാന്തത്തിൽ ആകർഷണമായി തീരും. ജിജ്ഞാസുവായ യോഗി ആചാരാനുഷ്ഠാനങ്ങൾ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. കാരണം ധർമ്മശാസ്ത്രങ്ങൾ എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഉന്നതിയിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് അതീതൻ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ആൾറെഡി അത് പാസ്സായിട്ട് വന്നു കഴിഞ്ഞ് വീണ്ടും ഇവിടെ പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. അതെന്ന് പറഞ്ഞ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതമാണ്. അനുഷ്ഠാനങ്ങളിന്റെ അപ്പുറം ആ വ്യക്തി അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് ആ ലെവലിലേക്ക് ഉയർന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അനുഷ്ഠാനത്തിനും ഇത് ആ പ്രേമഭക്തിയിലേക്ക് ആ വ്യക്തി വന്നിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. ഉത്കൃഷ്ടമായ യോഗികൾ ധർമ്മശാസ്ത്ര പ്രവർത്തനങ്ങളായ ചടങ്ങുകൾ വളരെ താല്പര്യം കാട്ടാറില്ല. പക്ഷെ അത്യുന്നതമായ സമ്പൂർണതയെ പൂർണ്ണമായ കൃഷ്ണബോധത്തിൽ ഉയർന്നൊതുങ്ങുന്ന യോഗ സിദ്ധങ്ങൾ അവർ തനിയെ ആകർഷ്ടരാകുന്നു.
അതാണ് ആ ധർമ്മശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള നിയമങ്ങൾക്ക് ഇമ്പോർട്ടൻസ് അവർ കൊടുക്കില്ല. കാരണം കൊടുക്കില്ല എന്ന് പറഞ്ഞാല് അവര് അതിന്റെ അപ്പുറത്തെ ലെവലിലേക്ക് ഉയർന്ന കാരണം കൊണ്ടാണ്. പറയില്ല, നമ്മളെ LKG ABC പഠിച്ച കുട്ടികൾക്ക് പിന്നെ 10ാം ക്ലാസ്സിൽ ABC പഠിക്കേണ്ട ആവശ്യമില്ല അല്ലെ എന്ന് പറഞ്ഞ പോലെ തന്നെ അവർ അതിന്റെ അപ്പുറം ജന്മങ്ങൾ മാറണമെന്ന് മാത്രമേ ഉള്ളൂ. ആ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ളത് കാരണം ഈ ജന്മത്തിൽ അത് ചെയ്യേണ്ടതായ ആവശ്യമില്ല. അവർ ഏതിൽ ആകൃഷ്ടരാവുക? അവർ ഭഗവാനിലാണ് ആകർഷ്ടരാവുക. അതാണ് പറയുന്നത് കൃഷ്ണബോധത്തിലേക്ക് ഉതങ്ങുന്ന യോഗ സിദ്ധാന്തങ്ങളിൽ അവർ ആകൃഷ്ടരാവും. അവ ബാക്കിയുള്ള ധർമ്മശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുക, പ്രേമഭക്തിയിലേക്ക് അവർ ഉയരും. അതാണ് ഇതിൽ പറയുന്നത്. മുൻജന്മത്തിൽ സിദ്ധിച്ച ദിവ്യബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകർഷണം. അതിപ്പോ പറഞ്ഞ പോയിന്റ് തന്നെ. ജിജ്ഞാസുവായ ആ യോഗി ആചാര്യനിഷ്ഠമായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഇപ്പൊ അത് തന്നെ പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് അവിടെ പ്രസക്തി ഇല്ല. അപ്പൊ നമുക്ക് പ്രസക്തി ഉണ്ട്, കാരണം നമ്മൾ ആ ലെവലിലേക്ക് വന്നിട്ടില്ല. അപ്പൊ നമ്മൾ എന്തിനാ അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യണം. പക്ഷെ ഇവര് എന്ന് പറയുമ്പോൾ അതിന്റെ അപ്പുറത്തേക്ക്. അപ്പൊ നമുക്ക് അതിന്റെ എക്സാമ്പിൾ ഗോപന്മാരൊക്കെ ശ്രദ്ധിച്ചാൽ അറിയല്ലേ, അവര് ഭഗവാനായിട്ട് ഏത് കാര്യങ്ങളാണ് ചെയ്യുന്നത്? അവർ ആ ലെവലിലേക്ക് ഉയർന്ന വ്യക്തികളും. അതാണ് ഭഗവാനായിട്ട് കളിക്കാനുള്ള ആ ഭാഗ്യമൊക്കെ അവർക്ക് ലഭിക്കുന്നത്. അപ്പൊ അവര് പിന്നെന്താ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ മന്ത്രം നിരന്തരം ഉരുവിട്ട് പോകുന്നത് കൊണ്ട് മുൻ ജന്മത്തിൽ അദ്ദേഹം വേദോക്തപന ക്രിയാപദ്ധതികളെയും ഇവയെ ശബ്ദബ്രഹ്മത്താൽ അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം കഴിഞ്ഞ ജന്മത്തിലെ തന്നെ ആ വ്യക്തി എന്റെ പ്രേമഭക്തിയിലേക്ക് ഉയർന്നിട്ടുണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഈ വേദോക്തമായ ക്രിയാപദ്ധതികളിൽ നിന്നൊക്കെ അതൊക്കെ അതിന്റെ അപ്പുറത്തെ ലെവലിലേക്ക്, അതാണ് നമുക്കറിയാം പ്രേമഭക്തിന് അൾട്ടിമേറ്റ് എന്ന് പറയാം. അപ്പൊ അതിലേക്ക് പുരോഗമിച്ചിട്ടുണ്ടാവും ആ വ്യക്തി. അപ്പൊ താഴെയുള്ള ലെവലിലുള്ള കാര്യങ്ങൾ ആ വ്യക്തിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതിനേലും അപ്പുറത്തുള്ള കാര്യം പ്രേമഭക്തിയിലേക്ക് അതിനോട് ഇൻട്രസ്റ്റ് ആയി വന്നിട്ടുണ്ടാവും. അതാണ് ആ പോയിന്റ് പറയുന്നത്. പരിശുദ്ധി ആർജിക്കാതെ ഒരാൾക്ക് കൃഷ്ണബോധത്തിനെ സ്വീകരിക്കാനോ ഹരേ കൃഷ്ണ നാമം ഉച്ചരിക്കാനോ കഴിയുന്നതല്ല. അതാണ് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മള് പറയുന്നുണ്ട് യമനിയമങ്ങൾ എന്തിനാണ് പരിപാലിക്കണം എന്നൊക്കെ പറയണത്. എന്താണ്? ഇങ്ങനെ നമ്മൾ പരിശുദ്ധി ആർജിച്ചാലും നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം അതിന്റെ രീതിയിൽ ഉച്ചരിക്കാനും അതേപോലെ തന്നെ അതിന്റെ പ്രതികാരം നമുക്ക് ലഭിക്കുള്ളൂ. അതെന്ന് പറഞ്ഞാൽ നമ്മള് ആദ്യമേ നമ്മൾ എന്താ പറയാ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കാൻ പറയുന്നത് വെച്ചാൽ അത്രയെങ്കിലും ചെയ്യട്ടെ എന്നാണ്. പിന്നെ നമ്മൾ പതുക്കെ വരുമ്പോഴാണ് നമ്മൾ എന്താ പറയാ, അതിന്റെ കുറെ നിയമങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ച് കൊടുത്ത്. ചെറിയ കുട്ടികളെ LKG പഠിപ്പിക്കുന്ന പോലെ തന്നെയാണ് അല്ലെ. ഇങ്ങനെ കൂട്ടി ശരിക്കും അതിന്റെ എഫക്റ്റ് കിട്ടണമെങ്കിൽ, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ എഫക്റ്റ് കിട്ടണമെങ്കിൽ എന്താണ്, നമ്മൾ പരിശുദ്ധി ആർജിക്കണം. അപ്പൊ അത് രണ്ടും ഒന്നിച്ച് വന്നുപോളും. പക്ഷെ ഇന്റേണലായിട്ട് നമുക്ക് തന്നെ ആദ്യം പരിശുദ്ധി ആർജിക്കേണ്ടതുണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ പരിശുദ്ധി ലഭിക്കുന്ന കൂടിയാണെങ്കിലും നമ്മൾ അത് മാത്രം ചെയ്യാതെ, ഇപ്പൊ ഞാനൊന്നും ചെയ്യണില്ല, ഞാൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രം ജപിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ വ്യക്തിക്ക് സമയം കൂടുതൽ പിടിക്കും. അപ്പൊ എന്താണ്, അതിനെ മുന്നേ തന്നെ നമ്മൾ യമനിയമങ്ങളും കാര്യങ്ങളും പൂജാവിധികളും ഒക്കെ നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കും അല്ലെ. അപ്പൊ അത് തന്നെയാണ് ആ രീതി പറയുന്നത്. അൾട്ടിമേറ്റ് പരിശുദ്ധിയായ വ്യക്തിക്ക് മാത്രമേ ഹരേ കൃഷ്ണ മന്ത്രം അതേ രീതിയിൽ ഉച്ചരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മളെല്ലാവരും ഉച്ചരിക്കുന്നുണ്ട്, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ആ ലെവലിൽ ഉച്ചരിക്കണമെങ്കിൽ ആ വ്യക്തി പരിശുദ്ധമായിരിക്കണം. അപ്പോഴാണ് ഭക്തനാണ് ശരിക്കും ഹരേ കൃഷ്ണ മന്ത്രം കറക്റ്റായിട്ട് ഉച്ചരിക്കാൻ കഴിയുള്ളൂ. നമ്മൾ ഉച്ചരിക്കുന്ന രീതി പോലെ ആയിരിക്കില്ല ആചാര്യന്മാർ ഉച്ചരിക്കുന്നത്. അതാണ് വ്യത്യാസം. അവര് അതിൽ ആനന്ദം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. നമ്മള് അത് ചിലപ്പോൾ കടമയായിട്ടോ അല്ലെങ്കിൽ അതിലേക്ക് ആവാൻ വേണ്ടിയിട്ടുള്ള യാത്രയ്ക്കായിരിക്കും നമ്മൾ ഇതോരൊന്നും ചെയ്തത്. നമ്മൾ അനുഷ്ഠാനങ്ങളാണ് ചെയ്യുന്നത്, പ്രേമത്തിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. പ്രേമം എത്തുമ്പോഴാണ് നമുക്ക് ശരിക്കും ആ ആനന്ദം, അതാണ് പറയുന്നത് ഭക്തി. അതാണ് കാര്യം പറഞ്ഞത്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഏറ്റവും ടോപ്പ് പൊസിഷൻ അതാണ്. ഹരേ കൃഷ്ണ. ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, മുജ്ജന്മങ്ങൾ സിദ്ധിച്ച ദിവ്യ ബോധത്താൽ എങ്ങും തേടി പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗസിദ്ധിയിൽ ഇരുന്നു. അതിൽ അജാമിളന്റെ സ്റ്റോറി പറയുന്നുണ്ട്, അജാമിളൻ. പക്ഷെ ഭരത മഹാരാജന് എങ്ങനെയാണോ സംഭവിച്ചത്? അല്ല, ഭരത മഹാരാജ ആൾറെഡി അങ്ങനത്തെ ഒരു ഭക്തൻ തന്നെയാണല്ലോ. തപസ്സിന് പോയി ഒരു എമോഷൻ, അതായത് മാനിനോട് തോന്നുന്ന ഒരു ഇതുകൊണ്ട് തിരിച്ചൊരു ജന്മം എടുക്കേണ്ടി വന്നു. പിന്നെ ജഡഭരതന്റെ എടുക്കേണ്ടി വന്നു. അപ്പൊ അതും ഇതോട് കമ്പയർ ആവുമോ? അതായത് നമ്മള് ഭഗവാനെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മ താഴ്ച ഉണ്ടായി കഴിഞ്ഞാലും നമുക്ക് വീണ്ടും ഒരു ചാൻസ് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ വളരെയധികം താന്നു പോവില്ല.
അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ നമുക്ക് അന്നൊരു മിസ്റ്റേക്ക് ചെയ്തു, അപ്പൊ അത് കാരണം കൊണ്ടാണ് മാനായിട്ട് ജനിക്കേണ്ടി വന്നു. പക്ഷെ വീണ്ടും അദ്ദേഹത്തിന് മനസ്സിലാക്കി ഞാൻ ഈ തെറ്റ് വന്ന കാരണം കൊണ്ടാണ് എനിക്ക് സംഭവിച്ചെന്ന് മനസ്സിലാക്കുകയും വീണ്ടും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അപ്പൊ വീണ്ടും ആ വ്യക്തി ഉയർന്നു പോകും. അതായത് ഭഗവാനെ അതിന് ഭഗവാന്റെ നാമം ഉച്ചരിച്ചാൽ തന്നെയും നമ്മൾ പറയുന്നത് എന്താണ്, കുറെ ഭഗവാൻ തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരും. അതാണ് വീഴ്ച. അത് നമ്മൾ ലാസ്റ്റ് അദ്ദേഹത്തിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തന്മാർക്ക് വീഴ്ച പറ്റാം, പക്ഷെ ആ വീഴ്ച പറ്റിയാലും ആ വ്യക്തിനെ അതേ രീതിയിൽ കാണേണ്ട ആവശ്യമില്ല. അതിന് ഉദാഹരണം പറഞ്ഞ ചന്ദ്രന് പ്രകാശമുണ്ട്, ആ ചന്ദ്രന്റെ ഉള്ളിൽ കറുത്ത ബിന്ദുക്കളൊക്കെ കാണല്ല, അത് വെച്ചിട്ട് ചന്ദ്രന്റെ പ്രകാശം പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് ഭക്തന്റെ കാര്യം. ഭക്തന് വീഴ്ച പറ്റിയാലും ഭക്തനാവാതിരിക്കില്ല എന്നാണ് പറഞ്ഞത്. അതാണ് ഭക്തന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഭഗവാന്റെ നാമം ജപിച്ചു തുടങ്ങിയാൽ വീഴ്ച വരാനുള്ള സാധ്യത കുറവാണ്. വീഴ്ച വന്നാൽ തന്നെയും ആൾക്ക് ഉയരാനുള്ള സാധ്യതയും കൂടുതലാണ്. മനസ്സിലായി മാതാജിക്ക്? ക്ലിയർ ആയില്ലേ? ഭരത മഹാരാജന് ഇത് വന്നു, അത് വന്നു, വീണ്ടും അടുത്ത ജന്മം കിട്ടി. അല്ലെങ്കിൽ ആ ജന്മത്തിൽ തന്നെ ഭരത മഹാരാജ് പോകേണ്ടതായിരുന്നു, പക്ഷെ ആ ഒരു മിസ്റ്റേക്ക് ചെയ്ത കാരണം കൊണ്ടാണ് അടുത്ത ജന്മം അങ്ങനെ ആയിട്ട് ജനിച്ചത്. അടുത്ത ശ്ലോകം പ്രയത്നാതീതമാനസ്തോ യോഗി സംശുദ്ധ കിൽമിഷാഃ അനേക ജന്മ സംസിദ്ധതോ യാതി പരാം ഗതിം. ഹരേ കൃഷ്ണ. സർവ കൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനിലേക്ക് എത്തുന്നത് അങ്ങനെ പെട്ടെന്ന് ഭഗവാനിലേക്ക് എത്താൻ സാധ്യതയില്ല. കാരണം സർവ കൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേകം ജന്മത്തിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. അതാണ് നമ്മൾ ഗോപന്മാരും കഥകൾ പറയുന്ന സമയത്ത് പറയുന്നത്. അവർ അനേകായിരം ജന്മങ്ങള് ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ്. അത് കാരണം കൊണ്ടാണ് ഭഗവാന്റെ കൂടെ കളിക്കാനുള്ള അവർക്ക് അവസരം ലഭിക്കുന്നത് തന്നെ. അത് തന്നെയാണ് ഇതിൽ കൂടെ പറയുന്നത്. നമ്മളെല്ലാ കൽമഷങ്ങളും നീങ്ങിയാൽ മാത്രമേ നമുക്ക് ഭഗവാനിലുള്ള പരിപൂർണമായിട്ടുള്ള ആ ലക്ഷ്യം എത്താൻ കഴിയുള്ളൂ. അല്ലാണ്ട് നമ്മള് പെട്ടെന്ന് എത്തില്ല. ഭക്തിയോഗി എത്തുള്ളൂ. പക്ഷെ ഭക്തിയോഗയിൽ തന്നെ നമുക്ക് അതിന്റെ യാത്രകളുണ്ട്. ഒരു സെക്കൻഡ് ഭക്തിയോഗത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയില്ല. അതിന് പറഞ്ഞ അപ്പൊ ഏറ്റവും ടോപ്പിലുള്ളത് നമുക്കറിയാം, അത് ഗോപികന്മാരും ഗോപന്മാരും. പക്ഷെ അവരിൽ അതിന് താഴത്തുള്ള പല ലെവലുകളുണ്ട് അല്ലെ. അപ്പൊ ഇങ്ങനെ പതുക്കെ ഉയർന്ന് ആ ലെവലിലേക്ക് എത്തണം. അതാണ് പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ സർവ കൽമഷങ്ങൾ നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചുകൊണ്ടിരുന്ന യോഗിക്ക് അനേക ജന്മങ്ങൾ പരിശീലനത്തിന് ശേഷം പരിപൂർണം നേടി പരമലക്ഷ്യത്തിലെത്താം. അപ്പൊ ഓരോ ജന്മങ്ങളിലും നമ്മ പരിശീലിക്കുന്നു. അതാണ് നമ്മൾ ഭക്തി പരിശീലിക്കുകയാണെന്ന് നമ്മൾ പറയണേ അല്ലെ. നമ്മളെപ്പോഴും പറയുന്നത് ഭക്തി പരിശീലിക്കുകയാണ്, അല്ലാതെ ഭക്തൻ നമ്മൾ പറയുന്നില്ല. എല്ലാവരും ഭക്തി പരിശീലിക്കുകയാണ്. അങ്ങനെ പരിശീലിച്ചാണ് നമ്മൾ ലാസ്റ്റ് അത് എത്ര ജന്മങ്ങൾ എടുക്കുന്നത് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ പരിശീലിക്കുന്നത് കാരണം കൊണ്ട് നമുക്ക് താഴ്ത്തു വീഴാനുള്ള സാധ്യത കുറവാണ്. അത് അത്രേ ഉള്ളൂ നമ്മൾ ഗ്യാരണ്ടി പറയണത്. അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോ ഇത്തരം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്ക് കിട്ടും. ഇന്ന് നമുക്കറിയാം 100 മാർക്ക് വാങ്ങിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ജന്മത്തിൽ 20 മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ നമ്മൾ വീണ്ടും 20 വാങ്ങിച്ചാൽ മതി. വീണ്ടും 0 തുടങ്ങേണ്ട ആവശ്യമില്ല. 20 + 20 40, പിന്നെ അടുത്ത ജന്മത്തിൽ. അങ്ങനെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. എണ്ണമറ്റ ജന്മങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ കാരണം സകല മായയിൽ നിന്നും മായികമായ ദ്വന്ദ്ഭാവനത്തിൽ നിന്നും പൂർണ്ണമായ മുക്തി നേടുമ്പോഴേ മനുഷ്യൻ പ്രേമപൂർണമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത്. അപ്പൊ ഒരു ജന്മമല്ല, അനേകായിരം ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഭക്തി ശരിക്കും വരുന്ന പറയുന്നത്. അങ്ങനെ ഭക്തി വന്നാൽ മാത്രമേ അത് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത്. അങ്ങനെ ഒരു ഭക്തിനെയാണ് നമ്മുടെ ഭഗവത് സേവനം. അല്ലാണ്ട് പെട്ടെന്ന് നമുക്ക് ഭഗവാനെ ലഭിക്കില്ല. അപ്പൊ അതിന് ഒരു ജന്മമല്ല, പല ജന്മങ്ങളും നമുക്ക് വേണ്ടി വരും. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. പിന്നെ ധർമ്മിഷ്ഠനും കുലീനുമായ ആയൊരു പുണ്യ കുടുംബത്തിൽ ജനിച്ചവർക്ക് യോഗാനുഷ്ഠാനത്തിന് അനുകൂലമായതാണ് തങ്ങളുടെ പരിസ്ഥിതി
എന്ന് ബോധ്യമുണ്ടാവും. അതാണ് അതിന്റെ പ്രത്യേകത. കാരണം നമ്മളെ ഓരോ ജന്മങ്ങളിലും അങ്ങനത്തെ കുടുംബങ്ങളിലും അങ്ങനത്തെ സിറ്റുവേഷൻസിൽ ഇപ്പൊ നമ്മളെല്ലാവരും സിമ്പിൾ ആയിട്ട് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ കിട്ടുകയാണ് ചെയ്യുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എന്താ സംഭവിക്കണം, നമുക്ക് അതിന്റെ ചാൻസ് കൂടിക്കൊണ്ടിരിക്കണം. അതാണ് പറഞ്ഞത്, അങ്ങനെ അനുകൂലമായിട്ടുള്ള സാഹചര്യം നമുക്ക് വന്നുകൂടും. അപ്പൊ നമുക്ക് അത് ഇമ്പ്രൂവ് ചെയ്യാൻ കിട്ടും, നമ്മൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഒരാൾ മുൻജന്മത്തിൽ മുഴിപ്പിക്കാത്ത വിട്ട പ്രവർത്തി നിറവേറ്റാൻ ദൃഢനിശ്ചയത്തോടെ തുനിയുന്നു. കഴിഞ്ഞ ജന്മത്തിൽ എനിക്ക് പൂർത്തീകരിക്കാത്ത കാര്യങ്ങൾ ഈ ജന്മത്തിൽ എനിക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നത് എന്താണ്, കഴിഞ്ഞ ജന്മത്തിൽ ബാക്കി വെച്ചിട്ടുള്ളതാണ് നമ്മള്. അത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അത് കാരണം കൊണ്ട് ഈ ജന്മത്തിൽ അതിന്റെ ഏതെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ആകൃഷ്ടരാവണം ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പൊ വീണ്ടും നമ്മൾ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എണ്ണമറ്റ ജന്മങ്ങൾ ചെയ്ത പുണ്യകർമ്മം കാരണം സകല മാനികളിൽ നിന്ന് മായിക ദ്വന്ദ്ഭാവത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തി നേടുമ്പോഴേ മനുഷ്യൻ പ്രേമപൂർണ്ണമായ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നു. അതാണ് ഇപ്പൊ പറഞ്ഞത്. കാരണം നമ്മൾ ഒരു ജന്മം കൊണ്ട് നമുക്ക് ഭഗവാനെ ലഭിക്കില്ല, പല ജന്മം. പക്ഷെ ചിലപ്പോൾ ഈ ജന്മം കൊണ്ട് നമുക്ക് ലഭിക്കാം. നമ്മൾ ഓരോരുത്തർ ഏത് ജന്മമാണ് ലാസ്റ്റ് എന്ന് അത് ഭഗവാന് മാത്രമേ അറിയുള്ളൂ. ചിലപ്പോൾ നമുക്ക് ഈ ജന്മമായിരിക്കും, അല്ലെങ്കിൽ അടുത്ത ജന്മമായിരിക്കും, ഒരു ഗ്യാരണ്ടി ഇല്ല ഏത് ജന്മമായിരിക്കുന്നു. അപ്പൊ പലവർക്കും പല രീതിയിലായിരിക്കുന്ന മാത്രം. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ഏത് വ്യക്തി എത്ര ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അയാൾ 99% ചെയ്തിട്ടുണ്ടാവും, ഈ ജന്മത്തിൽ 1% ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. ആ 1% ചെയ്ത് പോയി. കഴിഞ്ഞ ജന്മത്തിൽ ഒരാൾ 1% ചെയ്തിട്ടുണ്ടാവുള്ളൂ, ആ വ്യക്തി 99% ചെയ്യാൻ ബാക്കിയെടുക്കാം. അപ്പൊ ആ വ്യക്തി ചിലപ്പോൾ ഈ ജന്മം കൊണ്ട് 99 ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ 10 ജന്മം കൊണ്ടും ചെയ്യാം. അതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ എന്ത് തന്നെയായാലും അതൊരു പ്രോസസ്സിംഗ് ആണ്. അതിങ്ങനെ സ്റ്റെപ്പായിട്ട് ഉയർന്നു വരുന്നതാണ്. അടുത്ത ശ്ലോകം വായിച്ചു 46. തപസിദ്ധോധികോ യോഗി ജ്ഞാനിഭ്യോ വിമതോദിയഃ കർമ്മഭ്യോഷാധികോ യോഗി തസ്മാദ് യോഗി ഭവാർജുന. ഹരേ കൃഷ്ണ. തപസ്യേക്കാൾ ശ്രേഷ്ഠനത്രേ യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏതു സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിൽ പറഞ്ഞത് തപസ്യേക്കാളും ശ്രേഷ്ഠനെത്ര യോഗി, ജ്ഞാനികളെക്കാൾ ഫലേച്ഛ കർമ്മം ചെയ്യുന്നതിന് ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലേ അർജുന, ഏത് സാഹചര്യത്തിൽ യോഗത്തിൽ ഉറച്ചു നിൽക്കുക. യോഗ എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവാനായിട്ടുള്ള കണക്ഷൻ അല്ലെ. അപ്പൊ അതായത് ഭക്തൻ. അപ്പൊ ഭക്തൻ എന്ന് പറയുമ്പോ തപസ്യേക്കാളും ഇമ്പോർട്ടൻസ് ആണ് ഭക്തൻ. അതേപോലെ തന്നെ ജ്ഞാനിയേക്കാളും ഫലേച്ഛയുടെ കർമ്മം, അത് കർമ്മയോഗികളെക്കാൾ, അതായത് കർമ്മകാണ്ഡികൾ എന്ന് പറയാം. നമുക്ക് കർമ്മം ചെയ്തിട്ട് അതിന്റെ ഫലം പ്രതീക്ഷിക്കുന്നവർ, അതിന് ഫലേച്ഛയുടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ജ്ഞാനികളെക്കാളും ആര് ബെറ്റർ ആണ്, ഭക്തൻ. അതാണ് യോഗി. അല്ലേ അർജുന, ഏത് സാഹചര്യത്തിനും യോഗത്തിൽ ഉറച്ചു നിൽക്കുക, ഭഗവാനിൽ ഉറച്ചു നിൽക്കുക എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. യോഗം എന്ന് പറയുമ്പോൾ നമ്മുടെ അവബോധത്തെ പരമസത്യത്തോടെ ബന്ധപ്പെടൽ എന്നാണ് ഉദ്ദേശിക്കുക. അപ്പൊ യോഗം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ പരമസത്യത്തോട് ഭഗവാനോടായിട്ടുള്ള ആ കണക്ഷനാണ് യോഗം എന്ന് പറയുന്നത്. സംയോജിത പ്രക്രിയ പ്രധാനമായി ബലോദിഷ്ട കർമ്മങ്ങളാകുമ്പോൾ കർമ്മയോഗമെന്നും, പ്രധാനമായി ജ്ഞാനത്തിലായിരിക്കുമ്പോൾ ജ്ഞാനയോഗമെന്നും, ഭഗവാനുമായി നേരിട്ട് ബന്ധത്തിലാവുമ്പോൾ ഭക്തിയോഗം എന്ന് പറയുന്നു. അപ്പൊ എന്താണ്, 3 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് കർമ്മയോഗം, ഒന്ന് ജ്ഞാനയോഗം, ഒന്ന് എന്താണ് ഭക്തിയോഗം. അപ്പൊ അതിൽ പറയുന്നത് ബലോദിഷ്ട കർമ്മങ്ങളാകുമ്പോൾ, നമ്മൾ ബലം വിധിച്ച് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് കർമ്മയോഗം എന്നും, പിന്നെ ജ്ഞാനത്തിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ അത് ജ്ഞാനയോഗം എന്നും, ഭഗവാനിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ അത് ഭക്തിയോഗം എന്നും പറയുന്നു. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. കൃഷ്ണ പ്രഭുജി. യോഗി നാമാമി സർവേഷാം മൽഗതേനാന്തരാത്മന ശ്രദ്ധവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്നെ ദിവ്യ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും. എന്നോട് ദൃഢതമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. കൃഷ്ണ. ഇത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ശ്ലോകം തന്നെയാണ്. യോഗനാമേത്തി സർവേഷം മക്തനാനന്ദരാത്മൻ. അതായത് പറഞ്ഞത് പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നിൽ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യസേനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗിയും. എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എന്താണ്,
ഇതന്നെ പറഞ്ഞത് ഭക്തനെ പറ്റിയിട്ടുള്ള കാര്യം. ഒരു ഭക്തൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻസ്, ബാക്കിയുള്ള ഏത് സംഗതിനേക്കാളും ഭക്തിയോഗിയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് ഭഗവാൻ പറയുന്ന ഒരു ശ്ലോകമാണിത്. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളും, എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗിയും വെച്ച് അത്യുത്തമ യോഗി. അതിപ്പോ പറഞ്ഞ പോയിന്റ് തന്നെ. കർമ്മയോഗിയിൽ ജ്ഞാനവും നാഗനിഷ്ഠയും വളരുന്ന സ്ഥിതി അത്രയും ജ്ഞാനി. അപ്പൊ ജ്ഞാനയോഗി എന്നൊക്കെ പറഞ്ഞു തന്നു അല്ലെ. അതായത് ജ്ഞാനത്തെ പറ്റി, ജ്ഞാനം, അറിവ്. ജ്ഞാനയോഗി വിവിധ ശരീര പ്രക്രിയകൾ പരമധ്യാനത്തെ വളർത്തിയെടുക്കുകയും മനസ്സ് പരമാത്മാവ് ഉറപ്പിക്കുകയും ചെയ്യുക. അതിന് അഷ്ടാംഗ യോഗം എന്ന് പറയുന്നു. അപ്പൊ എന്താണ് ജ്ഞാനയോഗിയും അഷ്ടാംഗ യോഗത്തിന്റെ ഒരു കമ്പാരിസൺ ആണ് ഇതിൽ പറയുന്നത്. എന്തായാലും ജ്ഞാനയോഗിക്ക് കാര്യങ്ങൾ എങ്ങനെ ചെയ്യേണ്ടെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം അല്ലെ. അപ്പൊ അതാണ് ഞാനെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ പ്രവർത്തിച്ച് എങ്ങനെയാണ് അഷ്ടാംഗ യോഗത്തിൽ കൂടെ ധ്യാനയോഗത്തിൽ കൂടെ കടന്നിട്ട് ഭഗവാനിലേക്ക് എത്താണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അത് പല ലെവലുകളുണ്ട്. നമ്മൾ ജ്ഞാനയോഗം പിന്നെ അല്ലെങ്കിൽ ജ്ഞാനയോഗം കഴിഞ്ഞിട്ട് അപ്പൊ ഓരോരുത്തരും ആർജിക്കണ ലെവല് പലതാണ്. അതായത് ഫസ്റ്റ് ലെവല് പറയുമ്പോൾ ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെയാണ് പരബ്രഹ്മ സാക്ഷാത്കാരം, പിന്നെയാണ് ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ ജ്ഞാനയോഗി ഫസ്റ്റ് എത്തുന്നത് അയാ ലെവലാ, അതായത് ബ്രഹ്മസാക്ഷാത്കാരം എന്ന ലെവലിലാണ്. അതുപോലെ തന്നെ മെഡിറ്റേഷൻ, അത് അഷ്ടാംഗ യോഗി എത്തുന്നത് പരമാത്മ സാക്ഷാത്കാരത്തിലാണ്. ഭക്തി യോഗി എത്തുന്നത് ശരിക്കും ഭഗവാൻ സാക്ഷാത്കാരത്തിലാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇവര് പതുക്കെ പതുക്കെ ഉയർന്ന് ആ ഭക്തി യോഗത്തിൽ എത്തുമ്പോഴോ പൂർണ്ണത ലഭിക്കുകയുള്ളൂ. പരമ ദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനിൽ എത്തിച്ചേരുന്നതാണ് ഭക്തിയോഗം. ഭക്തിയോഗമാണ് വേണ്ടത്, ഇതാണ് ലക്ഷ്യം. എന്നാൽ അതിനെ സൂക്ഷ്മ വിശകലനം ചെയ്യണമെങ്കിൽ മറ്റു യോഗങ്ങളും അറിഞ്ഞിരിക്കണം. അപ്പൊ എന്താണ് ഇത് അതിനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇതെന്താണ് സംഭവം എന്നറിയണമെങ്കിൽ മറ്റ് യോഗ വിദ്യകളും നമ്മൾ അറിഞ്ഞിരിക്കണം എന്നാ പറഞ്ഞു. അപ്പൊ ഭക്തി യോഗത്തിൽ കൂടെ നമുക്ക് കടക്കാൻ കഴിയും. അതെന്താണെന്ന് അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളും കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ. പിന്നെ ഇതിൽ പറയുന്ന 2-3 പോയിന്റ്സ് പറയുന്നത് എല്ലാത്തരം യോഗാചാര്യകളുടെ ഉച്ചകോടിയാണ് ഭക്തിയോഗമാണ്. അതിലേക്കുള്ള വഴികൾ എത്ര മറ്റ് യോഗങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അൾട്ടിമേറ്റ് നമുക്ക് എത്തേണ്ടത് ഭഗവാനിലേക്കാണ്. മറ്റുള്ള വഴികളിലേക്ക് എല്ലാ വഴികളും പോയി കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് എത്താൻ ഭക്തിയോഗത്തിലാണ്. ഭക്തിയോഗത്തിൽ കൂടി മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. പിന്നെ ഭഗവാന്റെ എങ്ങനെയാണ് ഭക്തിയോഗത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, അഴകേറിയ മേഘവർണ്ണവും സൂര്യനെ പോലെ തേജോമമായ മുഖപത്മവും രത്നഭൂഷിതമായ വസ്ത്രങ്ങളും പുഷ്പമാല അണിഞ്ഞ ശരീരവും ബ്രഹ്മജ്യോതിസ് എന്ന് വിളിക്കപ്പെടുന്ന തന്റെ പ്രഭാമണ്ഡലവും ചുറ്റി പ്രസരിച്ചിരിക്കുന്ന നിൽക്കുന്ന സാമസുന്ദരമൂർത്തിയായ കൃഷ്ണനിലാണ് ഒരു ദാർശനിക യോഗി മനസ്സിനെ ഏകാഗ്രമാക്കുന്നത്. അപ്പൊ ഒരു ഭക്തിയോഗി ഭഗവാന്റെ അവിശ്വസുന്ദരമായിട്ടുള്ള സാമസുന്ദര രൂപത്തെയാണ് ഏകീകരിക്കുക. അതാണ് അവരുടെ ലക്ഷ്യം. മറ്റുള്ള രൂപങ്ങളില് അവർക്ക് ആകർഷത ഉണ്ടാവില്ല. ആകർഷണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിൽ മാത്രമല്ല, സാമസുന്ദര ആ രൂപത്തിലായിരിക്കും. ആ ലെവലിലേക്കാണ് ഭക്തിയോഗി ഉയരുന്നത്. അതാണ് പറയുന്നത്. നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും നമ്മളോട് പറയുന്നതാണ് ഭഗവാനെ കേന്ദ്രീകരിക്കാണ്ട് പറയണല്ലേ. ശരിക്കും നമ്മളിപ്പോ ഇനീഷ്യൽ സ്റ്റേജിൽ ആയിരുന്നുകൊണ്ട് നമുക്കത് മുഴുവൻ എത്തില്ല. പക്ഷെ ഒരു ഭക്തയോഗി ശരിക്കും ആ പോയിന്റിലേക്ക് എത്തും. അതാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. നമ്മള് 2-3 ശ്ലോകം തീർന്നു. ഈ അധ്യായം കഴിയാണ്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നമ്മള് 6 അധ്യായം കഴിഞ്ഞ് ഞാനിപ്പോ അന്ന് സ്റ്റോപ്പ് ചെയ്യാണ്. ഞാൻ പഠിച്ചിലേക്ക് കടക്കുന്നില്ല. 7ാമത്തെ അധ്യായം നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ട് എക്സാം കഴിഞ്ഞിട്ട് നോക്കാം. നമുക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി, നമ്മുടെ അസൈൻമെന്റ് ഇപ്പൊ സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ കുറച്ച് 3-4 പേര് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവരെ നമുക്ക് ഈ എക്സാം എഴുതിക്കേണ്ട ആവശ്യമുണ്ട്. അത് മാതാജി ഒന്ന് മൺമുഷ് മാതാജിനോട് ഒന്ന് സംസാരിക്കും. അതിന്റെ എങ്ങനെയാണ് റൂൾസ് റെഗുലേഷൻസ് എനിക്ക് അറിയില്ല. അത് സംസാരിച്ചിട്ട് അതിനനുസരിച്ച്
ഓക്കെ, അത് അമ്പലത്തിന് ഡയറക്ഷൻസ് എനിക്ക് അറിയില്ല. പിന്നെ വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ക്ലാസ് 6 അധ്യായത്തിൽ നിങ്ങൾക്ക് അങ്ങനത്തെ നിങ്ങൾ പറയും, ഞാൻ ഇത്ര പറയാനത്രേ ഉള്ളൂ. നിങ്ങൾ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടോളൂ. ഞാൻ അതിൻ്റെ റിപ്ലൈ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. കറക്റ്റായിട്ട് ആൻസേഴ്സ് കറക്റ്റ് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ടീച്ചേഴ്സ് ആയിരിക്കും നോക്കുക. അപ്പോൾ അവർക്ക് കറക്റ്റ് ആൻസർ ഇല്ലെങ്കിൽ അതിന് മാർക്ക് ഉണ്ടല്ലോ, അപ്പം മാർക്ക് അടക്കം അപ്ലോഡ് ചെയ്യണതാണ് അവിടെ മായപ്പൊരിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മാർക്ക് അടക്കം അതിൽ പോകണമാണ്. പക്ഷേ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ അതുണ്ടാവില്ല. പക്ഷെ മാർക്ക് അടക്കം അതിൽ എൻട്രി ആയി പോകുന്നുണ്ട്. അതുപോലെ തന്നെ അറ്റൻഡൻസും പിന്നെ നിങ്ങളെ സാധന ചാർട്ടുകൾ സബ്മിറ്റ് ചെയ്യാറുണ്ട് നിങ്ങൾ എല്ലാവരും? സാധന ചാർട്ടൊക്കെ ഉണ്ട്. അങ്ങനെ സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ഒരു മാർക്ക് ചെയ്യുന്നത്. അന്വേഷണം. പ്രഭുജി, ഒരു ഡൗട്ട്. നമ്മൾക്ക് പഠിക്കാൻ തന്നിരിക്കുന്ന ശ്ലോകങ്ങൾക്ക് പുറമെ വേറെ ശ്ലോകങ്ങൾ പഠിക്കേണ്ടതുണ്ടോ? ഇല്ല. നമുക്ക് പഠിക്കാൻ പറഞ്ഞിട്ടുള്ള ശ്ലോകം മാത്രം നമ്മൾ പഠിച്ചാൽ മതി. വേറെ ശ്ലോകം നമുക്ക് പഠിക്കണ്ട. ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ആ ശ്ലോകത്തിന്റെ ബേസിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. അപ്പൊ നമ്മൾ പഠിക്കുന്ന ശ്ലോകത്തിന്റെ ഭാവാർത്ഥവും വിവർത്തനവും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അതാണ് അതിന്റെ പ്രത്യേകത. ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ക്ലോസ്ഡ് ബുക്ക് ക്വസ്റ്റ്യൻസിൽ ആയ ശ്ലോകത്തിന്റെ ക്വസ്റ്റ്യൻസ് പറയും. പിന്നെ ശ്ലോകം ആ ശ്ലോകത്തിൽ എന്താണ് പറയണമെന്ന് ഡീറ്റെയിൽ ആയിട്ട് വിവരിക്കാൻ പറയും. അപ്പൊ ആ ശ്ലോകം നമ്മൾ പഠിക്കുന്ന ശ്ലോകം വിവർത്തനം മാത്രമല്ല ഭാവാർത്ഥം കൂടെ ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഒക്കെ ഓഫാണ്. ഒരാളും പലരും വീഡിയോ ഓഫായി പോയി. കുഴപ്പമില്ല. ഞാൻ ഇനിയിപ്പോൾ ഇവിടെയാണ്. നമുക്ക് അടുത്ത 7ാം അധ്യായം തൊട്ട് നമുക്ക് നോക്കാം. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വോയിസ് ഇട്ടാൽ മതി കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ശ്ലോകങ്ങളും ഭാവാർത്ഥവും ഒഴികെ ബാക്കിയുള്ള ഇമ്പോർട്ടന്റ് കാര്യങ്ങളും പഠിക്കും. മനസ്സിലായില്ലേ? കേട്ടില്ല മാതാജി? പ്രഭുജി, നമ്മള് ഇപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഭാവാർത്ഥത്തിനും പുറമെ ബാക്കിയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളും പഠിച്ചു വെക്കാം അല്ലെ? അങ്ങനെയാണോ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ എല്ലാ അധ്യായത്തിലെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കാണോ? അല്ല. അതായത് നമ്മൾ ക്ലോസ്ഡ് ബുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടല്ലോ, അത് കറക്റ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. ബൈ ഹാർട്ട് ആക്കിയിരിക്കണം. അതിനൊരു ഡൗട്ടും ഇല്ല. ക്ലോസ്ഡ് ബുക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. അത് മുഴുവനും നമ്മൾ കറക്റ്റ് ആൻസർ എടുത്ത് അത് നമ്മൾ പഠിച്ചിരിക്കണം. 1. 2, ശ്ലോകത്തിന്റെ പറയുമ്പോൾ ശ്ലോകം പറയാൻ വേണം. അതിന്റെ വിവർത്തനവും പറയണം. വിവർത്തനം പറഞ്ഞാൽ മതി. പിന്നെ ആ ശ്ലോകന്റെ സിറ്റുവേഷന്. ഈ ക്ലോസ്ഡ് ബുക്ക് എക്സാമിനിൽ തന്നെ ചിലപ്പോ ശ്ലോകങ്ങൾ ചോദിക്കും. ഇപ്പൊ നമ്മൾ പഠിച്ച ശ്ലോകങ്ങൾ തന്നെ നമുക്കിപ്പോ പഠിച്ചിട്ടുള്ള ശ്ലോകങ്ങളുണ്ട്. ബൈ ഹാർട്ട് ചെയ്യാൻ തന്നിട്ടുള്ള ശ്ലോകങ്ങൾ ചോദിച്ചിട്ട് ആ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം വിവരിക്കാൻ പറയും. അതായത് ആ ശ്ലോകം ഉദ്ദേശിക്കുന്ന എത്ര ഉള്ളൂ. നമ്മൾ ശ്ലോകങ്ങള് ജസ്റ്റ് ബൈ ഹാർട്ട് മാത്രമല്ല, അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണം. അപ്പൊ അതിനു വേണ്ടിയാണ് അങ്ങനെ കൂടെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ. ക്ലിയർ ആയില്ലേ? അപ്പൊ ശരി, നമുക്ക് നിർത്താം. ഞാൻ 2 ആഴ്ച കഴിഞ്ഞിട്ട് കാണാം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചോളൂ. എല്ലാവർക്കും ഇപ്പൊ അറിയാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പൊ നിങ്ങൾ വിളിക്കുക, ഒരു കുഴപ്പമുള്ളതല്ല. ശരി, അപ്പൊ ഞാൻ നിർത്താണ്. പഞ്ചകൽപരൂപച്ച കൃപാസിന്ധ്യാപച്ച പാതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ചെയ് പ്രഭാതിക്ക് ചെയ് ഗുരുദേവ്ക്ക് ചെയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും പഠിച്ചതിനുള്ള മാർക്കൊക്കെ വാങ്ങിക്കാം. ഹരേ കൃഷ്ണ.